ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇൻഡിഗോ എയർലൈൻസിൽ മുഖ്യമന്ത്രി വന്നിറങ്ങിയതിനും അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങളെ കുറിച്ചാണ്. ആദ്യം വീഡിയോ കാണാം, അതിൽ നിന്ന് വരാം. ഇപ്പം നിങ്ങളെല്ലാം കണ്ടു കാണും. അതിനകത്ത് അവർ പ്രതിഷേധിച്ച് ചെല്ലുന്നത് നമുക്ക് കാണുന്നുണ്ട്. ഇ പി ജയരാജൻ തള്ളി അവരെ മറിച്ചിടുന്നുണ്ട്. അതിനുശേഷമുള്ള വീഡിയോ നമുക്കില്ല, അത് ഫുൾ ലെങ്ത് ഉള്ള വീഡിയോസും ഇല്ലതാണ്. അപ്പോൾ അതിനകത്ത് കാണിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എയർലൈൻസ് എപ്പോഴും ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഇതാണ്. അത് മാത്രമല്ല, എയർലൈൻസിൽ ഒരുപാട് റാഞ്ചിലൊക്കെ ഉണ്ടായതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംരക്ഷണമൊക്കെ നമ്മൾ അതിൽ കൊടുക്കണം. അപ്പോൾ അതൊരു പബ്ലിക് സ്പേസ് അല്ല, നമ്മളതിൽ യാത്ര ചെയ്യുകയാണ്. ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു എയർലൈൻസാണ്. സോ നമ്മളതിൻ്റെ ഇതിലെല്ലാം നിയമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പാലിച്ചതിനെ പറ്റൂ. സോ അവിടെ പ്രതിഷേധിക്കാൻ പാടുമില്ല വെച്ച് കഴിഞ്ഞാൽ അവർ പ്രതിഷേധിക്കാൻ പാടില്ലായിരുന്നു. എന്തിനാണ് പ്രതിഷേധിക്കുന്നത്? അവർ ചെയ്ത അങ്ങേയറ്റത്തെ തെറ്റാണ്. അവിടെ ചെയ്യാൻ അവർക്ക് പ്രതിഷേധിക്കാൻ നോർമൽ റോഡുണ്ട്, പൊതുസ്ഥലങ്ങളുണ്ട്, എല്ലാവിടെയും അവർക്ക് പ്രതിഷേധിക്കാം. അവർ എയർലൈൻസിൽ പോയി അവിടെ പ്രതിഷേധിച്ച മോശം. വേണമെങ്കിൽ എയർപോർട്ടിൽ ഇരുന്നിട്ട് പ്രതിഷേധിക്കായിരുന്നു, കുഴപ്പമില്ല. അവർ ചെയ്ത അങ്ങേയറ്റം മോശപ്പെട്ട പരിപാടിയാണ്. അതിന് അവർക്ക് ശിക്ഷ കിട്ടിയേ പറ്റൂ. പക്ഷേ ഇപ്പോൾ എടുത്തേക്ക് കേസ് പറഞ്ഞു കഴിഞ്ഞാൽ വധശ്രമം, മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു എന്നാണ്. പക്ഷേ നമ്മൾ ആ കണ്ട വീഡിയോ അനുസരിച്ച് ഇ പി ജയരാജൻ തള്ളി മാറ്റുകയാണ്. അതിനുശേഷം മുഖ്യമന്ത്രി അപ്പോൾ തന്നെ ഇറങ്ങിപ്പോയി, അതിന് നോക്കാതെ. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ അവർ ഈ കേസ് കൊടുത്തത് അറിയില്ല. ഇത് അങ്ങേറ്റ മോശപ്പെട്ട കേസാണ്. കൊടുക്കുകയാണെങ്കിൽ ന്യായമായിട്ടുള്ള കേസ് കൊടുക്കുക. ഇത് മനഃപൂർവ്വം അവരെ ഉള്ളിലേക്ക് അടച്ച് ഇനി പുറം ലോകം കാണാൻ പറ്റാതെ, അതായത് ജാമ്യമില്ല കേസാണ് എടുത്തിരിക്കുന്നത്. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് എയർലൈൻസിൽ ഇതിൽ ബാനുണ്ട്, അതിൻ്റെ ബാൻ ചെയ്യാനുള്ള അവകാശമുണ്ട്. പിന്നെ 1 വർഷം വരെ തടവും അല്ലെങ്കിൽ 5 ലക്ഷത്തിന് രൂപേൻ്റെ പിഴയുണ്ട്. അതവർക്ക് വാങ്ങിച്ചു കൊടുക്കാമല്ലോ. കാരണം അവിടെ വെച്ച് അവർ വാക്കുകൾ കൊണ്ടായാൽ കൂടി എയർലൈൻസിൽ ഇങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ അർണവ് ഗോസ്വാമിയും വേറെ ഒരാളും ഉണ്ടായത് വാക്തർക്കം. അതായത് അർണവ് ഗോസ്വാമിയെ ഒരാൾ വാക്കുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ടിരുന്നു. അയാളെ ഇതുപോലെ തന്നെ കേസിൽ അറസ്റ്റ് ചെയ്തു, ജയിലിൽ 1 വർഷം വരെ ഇട്ടിട്ടുണ്ട്. അത് ചെയ്യാവുന്ന കേസാണ്. ഇങ്ങനെ ലീഗലായിട്ട് കിടക്കുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയും എല്ലാത്തിനും വളഞ്ഞ ഇല്ലാത്ത കേസ് വഴി അല്ലെങ്കിൽ കള്ളക്കേസ് വഴിയാണ് പോകുന്നത്. എപ്പോഴും ലീഗലായിട്ട് കിടക്കുന്ന നല്ല നല്ല കേസുകളുണ്ട്, ആ വഴി പോകത്തില്ല. അവർ ചെയ്തത് അങ്ങേരത് തെറ്റാണ്. മുഖ്യമന്ത്രിയെ ഇതാക്കാൻ ശ്രമിച്ചു, അതായത് അധിക്ഷേപിക്കാൻ ശ്രമിച്ചു. എയർലൈൻസിൽ ചെയ്യാൻ പാടില്ലാത്ത സമരം ചെയ്തു. അതിനൊക്കെ അവരെ ശിക്ഷിക്കണം. കള്ള കേസ് എടുത്തിട്ടല്ല, ന്യായമായുള്ള കേസ് എടുക്കാമായിരുന്നു. പിന്നെ അവരെ തള്ളിയിട്ട കുറ്റം ഇ പി ജയരാജനുണ്ട്. ഇ പി ജയരാജൻ അവർ തടഞ്ഞു വെക്കാമായിരുന്നു. അവരെ തള്ളിയിട്ടു, അവരെ കയ്യേറ്റം ചെയ്തു. അതുകൊണ്ട് ഇ പി ജയരാജനും ഒരേ കേസ് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇ പി ജയരാജനും കേസ് എടുക്കണം. കേസ് എടുക്കുന്നില്ല എങ്കിൽ പല രീതിയിലും നമ്മൾ കേട്ടിട്ടുണ്ട് ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഓഫ് ലോ. 2 നിയമം ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെന്ന് കുറേ പേരും അധിക പേരും പറഞ്ഞിട്ടുണ്ട്. പൈസയുള്ള അല്ലെങ്കിൽ പവറുള്ളവർക്ക് ഒന്ന്, പവർ ഇല്ലാത്തവർ അല്ലെങ്കിൽ പൈസ കുറഞ്ഞവർക്ക് നല്ല, നമ്മളെ പോലെ സാധാരണക്കാർക്ക് വേറൊരു നിയമം. അതിൽ നമുക്കില്ലാത്ത നിയമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിലേക്ക് ഫീഡ് ചെയ്യും. അതായത് നമ്മുടെ മേത്ത് ഇട്ടുകൊണ്ടിരിക്കും. അവരാണെങ്കിൽ മാക്സിമം അത് ഒഴിവായിട്ട് സുഖമായി ഇറങ്ങിപ്പോകുന്ന കേസുകളുണ്ട്. അങ്ങനെ പല ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇതൊരു ഇല്ലീഗൽ രീതിയാണ്. എപ്പോഴും ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഉണ്ടാവാതെ ഇ പി ജയരാജനെതിരെയും കേസ് വേണം. അത് എടുക്കാൻ ചാൻസ് വളരെ കുറവാണ്. എടുത്തിട്ടില്ലെങ്കിൽ നമുക്കറിയാം ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ കേരള സംസ്ഥാനത്ത് പിണറായി വിജയൻ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് 2 നീതി നിലനിൽക്കുന്നുണ്ട്. മുമ്പും ഉണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പോൾ കൂടുതലാണ്. നമ്മളെപ്പോലെ പാവങ്ങളെ അടിച്ചമർത്താനും എന്തിനും ചെയ്യാൻ പറ്റും. അതിന് വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണം, കാറിൻ്റെ ഡോർ തുറന്ന് അവരെ ഇടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രംഗമുണ്ട്. അതുകൊണ്ടും കാണാം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നിയമലംഘനമാണ് ചെയ്യുന്നത്. കാരണം ഈ ബിൽച്ചിട്ടിൻ്റെ കേസിലാണെങ്കിൽ കൂടി ഒരുപാട് ഇങ്ങനത്തെ, അതായത് വണ്ടി മോഡിഫൈ ചെയ്തു, അശ്രദ്ധപരമായിട്ട് വണ്ടി ഓടിച്ചു, ഇല്ലീഗലായിട്ട് വണ്ടി ഓടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് തന്നെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്.
ഒരാളെ വാതിൽ തുറക്കുക, ഇതിൻ്റെ ഉദ്ദേശം സിമ്പിളാണ്, അയാളെ മാറ്റി നിർത്തുക. പക്ഷെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഡോർ തുറന്നാൽ ഉണ്ടാകുന്ന സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ട്. അതിനകത്ത് നിന്ന് ആൾ വേണമെങ്കിൽ താഴ്ത്ത് വീഴാം. അതല്ലെങ്കിൽ തുറക്കുന്ന സമയത്ത് പുറത്ത് നിൽക്കുന്ന ആർക്കെങ്കിലും ഇഞ്ചുറി ആവാം. ഇതൊക്കെ സേഫ്റ്റി ഇഷ്യൂസാണ്. അപ്പോൾ ഇത് മൊത്തം ഒരാളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ ഒരാൾക്ക് അപകടം ഉണ്ടാകുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്, നിയമവിരുദ്ധമാണ്. ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു ഒരു പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്കെതിരെ എന്ത് കേസാണ് ഇതുവരെ എടുത്തിട്ടുള്ളത്? കേസ് ഇവിടെയാണ് പറയുന്നത്, ഒരു നിയമം ഈ നിയമവിരുദ്ധം ചെയ്തവർക്ക് കേസില്ല. ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഓഫ് ലോ. എല്ലാ പൗരന്മാരും തുല്യരാണ്, എല്ലാവർക്കും ഒരു നീതി എന്നാണ് ഈ ഇന്ത്യയിൽ പറയുന്നത്. പക്ഷെ മിക്ക സമയത്തും അത് കിട്ടാറില്ല. പിന്നെ ഇത്രയും കാലം സ്വപ്ന പറയുന്നതിൻ്റെ പ്രശ്നങ്ങളും നമ്മുടെ തൃക്കാക്കരകളുടെ വളരെ വലിയ തോൽവിയും 25,000 വോട്ടിൻ്റെയൊക്കെ തോൽവിയാണ് ഉണ്ടായത്. അതുകൊണ്ടുള്ള ഇതെല്ലാവർക്കും CPM-മാർക്കും എല്ലാവർക്കും ഉള്ളിൽ ഭയങ്കര വിദ്വേഷം ഉണ്ടായിരുന്നു. അവർക്ക് പുറത്ത് പ്രകടിക്കാൻ പറ്റാത്ത നടക്കുകയായിരുന്നു. ഈ മുഖ്യമന്ത്രിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന കേസിൽ അവരിപ്പോൾ നാട്ടിൽ മൊത്തം അക്രമം അഴിച്ചുവിടുകയാണ്. ഇപ്പോൾ പറയൂ, CPM എല്ലാവരും പറഞ്ഞു കോൺഗ്രസ് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഈ കലാപം എന്താണ്? ഗാന്ധിയുടെ പ്രതിമയുടെ കേടുവരുത്തി. ഗാന്ധിയാണ് നമ്മുടെ രാഷ്ട്രപിതാവിനെ ബഹുമാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതെങ്ങനെയാണ് ശരിയാവുന്നത്? കാരണം ഗോഡ്സെയുടെ അതേ തന്നെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. രാഷ്ട്രപിതാവിനെ ബഹുമാനിച്ചു കൊണ്ടുവേണം മുന്നോട്ട് പോകാൻ. അത് ബഹുമാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇന്ത്യയോടുള്ള സ്നേഹം ഇല്ല എന്ന് പറയേണ്ടി വരും. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം രാഷ്ട്രപിതാവിനെ എല്ലാവരും അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി നമ്മൾ ആഘോഷിക്കുന്നത് തന്നെ. അക്രമം അഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ രണ്ട് ബോംബ് കേസിടായി. ഒരുപാട് UDF-ന്റെ ആസ്ഥാനങ്ങൾ അടിച്ചു തകർത്തു. ഒരുപാട് വഴിയിലുള്ള ഫ്ലെക്സ് ബോർഡ്, അതൊക്കെ അവർക്ക് വേണമെങ്കിൽ ചെയ്യാം. അത് അവരുടെ പ്രതിഷേധത്തിൻ്റെ രീതിയാണ്. അത് നിങ്ങൾ ചെയ്തോളൂ. അത് പൊതുസ്ഥലത്തുള്ള ഒരു കോൺഗ്രസിൻ്റെ സാധനമാണ്, നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം അവർ മുഖ്യമന്ത്രിയോട് ചെയ്യാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിന് തുല്യമായിട്ടുള്ള പ്രതിഷേധം നിങ്ങൾക്ക് നടത്താം, അത് മാന്യമായിട്ടുള്ളതാണ്. പക്ഷേ അതിക്രമിച്ച് ഒരു സ്ഥലത്ത് കയറി ആ സ്ഥലത്ത് വസ്തുക്കൾ നശിപ്പിക്കുക കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ബോംബ് എറിഞ്ഞതുണ്ടായി. പിന്നെ ഇടുക്കി DCC പ്രസിഡന്റിനെ തടഞ്ഞെടുത്തു, ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുണ്ട്. ഇവിടെ വധശ്രമത്തിന് കേസുണ്ട്, ഉണ്ടാവാം. ബട്ട് അതൊക്കെ ഇല്ലീഗൽ, അതൊന്നും എടുക്കണമെന്ന് നിർബന്ധം പറയില്ല. കാരണം അതൊന്നും മോശപ്പെട്ട അത് ഇല്ലീഗലായി ചെയ്യേണ്ട കേസായതുകൊണ്ട് അങ്ങനത്തെ കേസ് എടുക്കാൻ ഒരിക്കലും പറയാൻ പാടില്ല. ലീഗലായിട്ടുള്ള കേസുകൾ അല്ലെങ്കിൽ ന്യായം എവിടെ ഉണ്ടോ ആ രീതിയിൽ പോകണം. ഇപ്പോൾ LDF കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങൾ അത് അങ്ങേയറ്റം മോശമാണ്. ചെയ്യാൻ പാടില്ലാത്ത കേസുകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പ്രതിഷേധിക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ജയരാജൻ പറഞ്ഞു ഞങ്ങൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളാണ്. വെള്ളരിപ്രാവുകളാണോ ഇപ്പോൾ ഇത് മൊത്തം അടിച്ചു തകർക്കുന്നതും ഗാന്ധി പ്രതിമയുടെ ശിരസ് ഛേദിക്കുന്നതൊക്കെ? അത് ഗാന്ധിയെ കൊല്ലുന്നതിന് തുല്യമാണ്. അത് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഇന്ത്യൻ ഫ്ലാഗ് കാലിലിട്ട് ചവിട്ടി കഴിഞ്ഞാൽ അത് വെറും തുണിയല്ലേ എന്ന് പറയാം. പക്ഷെ അല്ല, ഇന്ത്യ എന്ന ഒരു രാജ്യത്തിൻ്റെ പ്രതീകമാണത്, സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്. CPM-ന്റെ അരിവാൾ ചുറ്റിക്കുന്നതിലുള്ള റെഡ് ഫ്ലാഗ് എന്തെങ്കിലും ആരെങ്കിലും കീറുക ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രതിഷേധിക്കും. കാരണം അതവരുടെ സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്. അതുപോലെ ഗാന്ധിയുടെ സിംബോളിക് റെപ്രസെൻറ്റേഷനാണ് ഗാന്ധി പ്രതിമ. അതിനെ ഉപദ്രവിക്കുക പറഞ്ഞാൽ ഗാന്ധി ഉപദ്രവിക്കുന്നതിന് തുല്യമാണ്. സോ അതൊരിക്കലും അംഗീകരിച്ചെടുക്കാൻ പറ്റില്ല. അവർ ചെയ്തത് അങ്ങേയറ്റം വൃത്തികെട്ട കാര്യമാണ്. പ്രതിഷേധിക്കുകയാണെങ്കിൽ പ്രതിഷേധിക്കാം. പക്ഷേ ഇത് അതിന് കെട്ടുപോയി അവരാണ് ഇപ്പോൾ കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസുകാർക്ക് ഫ്രീ ആയിട്ട് കേസെടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് പോലീസിൻ്റെ മുന്നിൽ വെച്ച് ഉപദ്രവിക്കുന്നു, അവരെ മർദ്ദിക്കുന്നു. അതിൽ പോലീസുകാർ ഒന്നും ചെയ്യാതെ ഒന്നും മിണ്ടാതെ എടുത്തുകൊണ്ട് പോകുന്നു. ആ സമയത്ത് പോലീസുകാർ നല്ലൊരു നിയമം പാലിക്കുന്ന ആളാണെങ്കിൽ ആ തല്ലിയ ആളെയും പിടിച്ച് അപ്പോൾ തന്നെ അകത്തിടും. കാരണം അയാൾക്ക് മറ്റൊരാളെ അടിക്കാനുള്ള അവകാശം ആർക്കുമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം മറ്റൊരാളുടെ മൂക്കിൻ്റെ തുമ്പത്ത് വരെയുള്ളൂ. അയാളുടെ മൂക്കിൽ തൊടാനുള്ള അവകാശം ഇല്ലെങ്കിൽ എന്തിനാ പറയുന്നത്? ബാറ്ററി ഉണ്ടല്ലോ, അതായത് ജയരാജൻ കോൺഗ്രസ്സുകാരോട് ചെയ്തത് ബാറ്ററിയാണ്. അതായത് അടിച്ചു, ഉപദ്രവിച്ചു, ശരീര ഉപദ്രവം. ടോട്ടൽ നിയമത്തിൽ അവർക്ക് ഫിസിക്കൽ ഇഞ്ചുറിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം. ഇതാണോ CPM-ന്റെ മാന്യമായ പ്രതിഷേധം?
ബാക്കിയുള്ളവർ ഉപദ്രവിച്ചും കല്ലെറിഞ്ഞും നടക്കുന്ന ഇത് അടിച്ചും കുത്തിയുമുള്ള പി ജയരാജൻ പറഞ്ഞ വെള്ളരി പ്രാവുകൾ ഈ രീതിയിലുള്ള പ്രതിഷേധമായിരിക്കും